Assalamualaikum, welcome back to my channel, my cooking tour. അപ്പോൾ അത് കുറച്ച് നാളത്തെ ഗ്യാപ്പിന് ശേഷം ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത് നമ്മൾ ക്യാപ്പുച്ചിനോ എങ്ങനെ വീട്ടിൽ തന്നെ നമുക്ക് ഈസി ആയിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്നാണ് ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്, സാധാരണ ഒരു ബൗൾ. അതിലേക്ക് ഞാനൊരു 2 ടീസ്പൂൺ കോഫി പൗഡർ, സാധാരണ നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്ന ഏത് കോഫി പൗഡർ ആയാലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര, ഞാനിപ്പോൾ ഒരു 4 ടീസ്പൂൺ പഞ്ചസാര ആഡ് ചെയ്യുന്നുണ്ട്. അതൊരു മീഡിയം മധുരം, അത്യാവശ്യം മധുരം ഇഷ്ടമുള്ളവർക്കാണെങ്കിൽ 2 ടീസ്പൂൺ കൂടി ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു 3 ടീസ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുക്കാം. സാധാരണ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. വെള്ളം കൂടണ്ട, 3 ടീസ്പൂൺ തന്നെ മതി. നമ്മളിത് ബീറ്റ് ചെയ്യാൻ എടുക്കണം. നമ്മുടെ ബീറ്ററിൽ സാധാരണ കേക്കിൻ്റെ ക്രീമൊക്കെ മിക്സ് ചെയ്തെടുക്കുന്ന ബീറ്റർ, ആ ബീറ്ററിൻ്റെ ഒരു ബ്ലേഡ് ഊരി മാറ്റിയിട്ട് ഒരു ബ്ലേഡ് മാത്രം ഇടാം. എന്നിട്ട് നമുക്കത് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു 4-5 മിനിറ്റ് നന്നായിട്ട് ബീറ്റ് ചെയ്യുമ്പോൾ നല്ല ക്രീമി ഫ്ലഫി ആയിട്ട് കിട്ടും. നമുക്കിപ്പോൾ ഇങ്ങനത്തെ ബൗൾ തന്നെ വേണമെന്നില്ല, സാധാരണ കപ്പായാലും മതി, എല്ലാവരുടെ വീട്ടിലുണ്ടാവില്ലേ, അതിലായാലും നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് നല്ല ക്രീമി ആയിട്ട് നമ്മൾ സാധാരണ വിപ്പിംഗ് ക്രീം മിക്സ് ചെയ്യുമ്പോൾ എങ്ങനെ വരുന്നത് ആ ടെക്സ്ചറിൽ നമുക്ക് കിട്ടും. ഇത് പഞ്ചസാര ആഡ് ചെയ്യുമ്പോഴാണ് കേട്ടോ നമുക്ക് ഈ നല്ല രീതിയിൽ ഇങ്ങനെ ബീറ്റ് ചെയ്താൽ ക്രീമി ആയിട്ട് കിട്ടുക. കണ്ടില്ലേ, ഇനി നമുക്കിത് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കണം നോക്കാം. അതിനായിട്ടൊരു കപ്പിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ നമ്മൾ ഈ മിക്സ് ആഡ് ചെയ്യാം. കടുപ്പ് അനുസരിച്ച് ചിലർക്ക് കൂട്ടിയും കുറച്ചും ആഡ് ചെയ്യാം. അപ്പോൾ ഈ അളവിൽ നമ്മൾ ഈ കോഫി ബീറ്റ് ചെയ്തെടുത്താൽ ഒരു 4 കപ്പ് കോഫി വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാനിതിൽ 2 ടീസ്പൂൺ ഈ മിക്സ് ആഡ് ചെയ്തിട്ട് അതിലേക്ക് നല്ല ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുക്കാം. ഈ പാല് ചൂടാക്കുമ്പോൾ വെള്ളം ഒഴിക്കാതെ ചൂടാക്കണം. അപ്പോഴാണ് നമുക്ക് ക്യാപ്പുച്ചിനോ ഏകദേശം നമ്മൾ കടയിൽ നിന്നൊക്കെ കുടിക്കുന്ന ആ ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. കണ്ടില്ല, നന്നായിട്ട് ഇളക്കാതെ ചെറുതായിട്ടൊന്ന് മെല്ലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല ക്രീമി ആയിട്ടുള്ള ക്യാപ്പുച്ചിനോ നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇത് നല്ല ചൂടിൽ തന്നെ കുടിക്കാൻ നോക്കുക, കാരണം ചൂടാറിയാൽ അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് നമുക്ക് കിട്ടില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനും പ്രസ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിൽ നല്ല വീഡിയോസായിട്ട് നമുക്ക് ഇനിയും കാണാം.